அதுவும் வேண்டாம். ജനിച്ചപ്പോ തന്നെ നിങ്ങൾ എന്നെ കൊന്നിരുന്നെങ്കിൽ എത്ര നന്നായേനെ. ഞാനൊരു ദുഷ്ടനാ, വളരെ ദുഷ്ടനായ ഒരു മനുഷ്യൻ. എന്താണെന്നറിയോ, എന്റെ ഞരമ്പുകളിൽ ഒഴുകുന്നത് നിങ്ങളുടെ രക്തമാണ് രാജശ്രീ വർമ്മ. ഇന്ന് ആ രക്തം എന്നോട് പറയുന്നു, നശിപ്പിക്കൂ അതുൽ, കത്തിച്ചു കളയൂ ദുഷ്ടതയെന്ന്. വേണ്ട അതുൽ, അങ്ങനൊന്നും ചെയ്യാൻ പാടില്ല. പിന്നീട് പശ്ചാത്തലപിക്കേണ്ടി വരും. ഒടുവിൽ തിന്മകളെല്ലാം അവസാനിച്ചു. അതുൽ, ഞാൻ എന്റെ അമ്മയ്ക്ക് കൊടുത്ത ആ വാക്ക് പാലിച്ചു നീരജ്. ഞാൻ പറഞ്ഞില്ല അമ്മ അമ്മയുടെ ഓർമ്മയെ എപ്പോഴും നിലനിർത്തുമെന്ന്. അമ്മയുടെ ചിന്തകളെയും അമ്മയുടെ വിശ്വാസങ്ങളെയും ഒരിക്കലും മരിക്കാൻ ഞാൻ അനുവദിക്കില്ല. കണ്ടില്ലേ, ഇന്ന് അമ്മയുടെ ചിന്തകളും വിശ്വാസങ്ങളും വിജയിച്ചിരിക്കുകയാണ്. അതുലിപ്പോ നമ്മുടെ അമ്മനായി കഴിഞ്ഞിരിക്കുകയാണ്. എന്നേക്കുമായി അമ്മ. സോറി അതുൽ, രാജേശ്വരി വർമ്മയെ കൊന്ന കുറ്റത്തിന് നിന്നെ ഞങ്ങൾക്ക് അറസ്റ്റ് ചെയ്യേണ്ടി വരും. ആ രാജേശ്വരിയോടൊപ്പം തീയിൽ അതുലം കത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പൊ ചേച്ചിയുടെ മുന്നിൽ അമന, ചേച്ചിയുടെ അമന ഐഷ. അതുലിനെ അറസ്റ്റ് ചെയ്തോളൂ. സോറി ചേച്ചി, എനിക്ക് തെറ്റുപറ്റി പോയി. നിനക്കറിയോ ഇങ്ങനെ നിന്നെ ചേർത്ത് നിർത്തുമ്പോ എന്താ തോന്നുന്ന? ആദ്യമായി കുഞ്ഞിലെ നിന്നെ എന്റെ മടിയിലിരുത്തിപ്പോ തോന്നിയ അതേ ഫീൽ.
പ്രകാശ്, ഈ നീരജു അവന് എവിടെയാ പോയത്? ഇതുവരെ വരാത്തതെന്താ? അമ്മ, നീരജിന്റെ ഫോൺ വന്നിരുന്നു. അവന് കുറച്ച് ജോലി കൂടി തീർക്കാനുണ്ട്. അതുലിനെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തു കഴിഞ്ഞു. ആരെങ്കിലും വിചാരിച്ചോ അതുൽ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന്? എല്ലാം ഈശ്വരന്റെ കൃപയാ. നമ്മളെല്ലാ പ്രതീക്ഷയും കൈവിട്ടിരുന്ന സമയത്താണല്ലോ അതുൽ ആ രാജേശ്വരിയെ കൊന്നത്. അതുൽ അവനിയുടെ ജീവൻ രക്ഷിച്ച് എല്ലാ തെറ്റുകളുടെയും പ്രായച്ചിത്തം ഒരുമിച്ച് തന്നെ ചെയ്തു തീർത്തു. കണ്ടില്ല നിന്റെ ഭാര്യയുടെ കൂർമ്മ ബുദ്ധി? വീണ്ടും ഓവർടേൺ ചെയ്യാൻ തുടങ്ങി. ഇപ്രാവശ്യം ഇവൾ അവനിയോട് ആവശ്യമില്ലാത്ത പ്രവൃത്തി എന്തെങ്കിലും കാട്ടിയാൽ ഞാൻ ഇപ്പൊ നിന്നോട് പറയുക, ഇവളെ ഞാൻ വെറുതെ വിടില്ല. ഞാൻ കരുതി നിനക്ക് വേദന തോന്നാറേയില്ല. നീ ഉള്ളിൽ ഒത്തിരി കാര്യങ്ങൾ കൊണ്ട് നടക്കുകയല്ലേ. എനിക്ക് ജീവിക്കാൻ ഒരു അവകാശവുമില്ല, എനിക്ക് ജീവിക്കണമെന്നില്ല, മരിക്കാൻ ആഗ്രഹിക്കുന്നു, അങ്ങനെ എന്തൊക്കെ കാര്യങ്ങൾ. എത്ര വേദന നിനക്ക് തോന്നിയോ? അതിന്റെ 100 ഇരട്ടി 1000 ഇരട്ടി വേദന നീ നേരത്തെ മരിക്കുമെന്ന് പറഞ്ഞപ്പോ എനിക്ക് തോന്നി. അകത്ത് നിന്നുകൊണ്ട് നീ മരിക്കുമെന്ന് പറഞ്ഞ സമയം ഞാൻ അവിടെ ഉണ്ടായിരുന്നു, എല്ലാം കാണുന്നുണ്ടായിരുന്നു. നീ മരണത്തിന്റെ നേർക്ക് നടന്നു പോയപ്പോ ഞാനും ഓരോ നിമിഷവും മരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നീ അതിലിനെ കുറിച്ച് ആലോചിച്ചു, നിന്നെ കുറിച്ച് ആലോചിച്ചു, അപ്പൊ എന്നെ കുറിച്ച് ആരാലോചിക്കാൻ? ഇപ്പൊ നിന്റെ ജീവിതത്തിൽ എനിക്ക് ഒരു വിലയുമില്ലല്ലോ. അല്ല നീരജ്, അങ്ങനെയൊന്നും അല്ല. ഞാൻ എങ്ങനെ നിന്നെ പറഞ്ഞ് മനസ്സിലാക്ക? ഞാൻ നിന്നെ ഒരിക്കലും ഹേർട്ട് ചെയ്യാൻ ആഗ്രഹിച്ചിട്ടില്ല. രാജേശ്വരി വർമ്മയുടെ വാക്കുകൾ എനിക്ക് മുള്ള കുത്തുന്ന പോലെ തോന്നിയെ. പിന്നെ എന്റെ അനുജൻ അമ്മൻ, അവനെ ആ അവസ്ഥയെ കണ്ടപ്പോ എനിക്ക് എന്റെ ജീവിതം തന്നെ വെറുത്തുപോയി. ഇപ്പൊ നിന്റെ കാര്യത്തിൽ എനിക്ക് ദുഃഖം. നീരജ്, ഇനി എന്താ ചെയ്യണ്ടേ? എല്ലാം ആകെ മാറിയിരിക്കാ നീരജ്. ഇപ്പൊ ജൂഹിൻ തിരിച്ചെത്തിയിട്ടുണ്ട്. ഒരുപാടായത് പാസ്റ്റിനെ കുറിച്ച് നീ ഒരുപാട് ആലോചിക്കുന്നു. ഇത്രയും കാലം അതിന്റെ ഭാരവും പേര് നടക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് ഫ്യൂച്ചറിൽ എന്ത് സംഭവിക്കും അതിനെ കുറിച്ചായിരിക്കും ഇനി ടെൻഷൻ. നോക്ക് അവനി, ലിസൺ ടു മീ വെരി കെയർഫുള്ളി. ഞാൻ കഴിഞ്ഞ കാലത്തെ കുറിച്ച് ആലോചിക്കുന്നില്ല, ഞാൻ വരാൻ പോകുന്ന കാലത്തെക്കുറിച്ചും ആലോചിക്കുന്നില്ല. ഞാൻ ഇന്ന് ജീവിക്കാൻ ആഗ്രഹിക്കുന്നത് ഇപ്പൊ ഈ സമയം, പ്രസന്റ് ടൈമിൽ, ഇന്നലകളിലല്ല. ഫോർഗെറ്റ് ദി പാസ്റ്റ് ആൻഡ് ജസ്റ്റ് ലീവ് ദിസ് പ്രസന്റ്. യു ആർ മൈ പ്രസന്റ്. ട്രോമാറ്റിക് സ്ട്രെസ് ആണ്. ഞാൻ ഇഞ്ചക്ഷൻ കൊടുത്തിട്ടുണ്ട്. കൃത്യസമയത്ത് തന്നെ മരുന്ന് കൊടുക്കാൻ ശ്രദ്ധിക്കണം. ആ കുട്ടിക്ക് ട്രോമയിൽ നിന്ന് റിക്കവർ ചെയ്യാൻ വേണ്ടി സൈക്യാട്രിസ്റ്റിന്റെയും കൗൺസിലിംഗിന്റെയും സഹായം വേണ്ടിവരും.
അത് ശ്രദ്ധിക്കണം. ശരി ഡോക്ടർ, ഞാൻ ഇറങ്ങുന്നു. താങ്ക് യു ഡോക്ടർ. താങ്ക് യു ഡോക്ടർ. ഒത്തിരി കഷ്ടപ്പെട്ടു ഈ കുട്ടി, പക്ഷേ ഈശ്വരന്റെ കൃപാകടാക്ഷം കൊണ്ട് അവസാനം രക്ഷപ്പെട്ടു. എനിക്ക് തോന്നുന്നത് ഇവൾ ഇവിടെ നിൽക്കുന്നത് ശരിയാവില്ലെന്നാണോ? അത് കഷ്ടമായിപ്പോയി. അമ്മ പഴഞ്ചൻ രീതികൾ വിശ്വസിക്കാറില്ലായിരുന്നല്ലോ, പിന്നെ ഇപ്പോഴെന്താ? എന്റെ രീതികൾ തെറ്റാണെന്നാണോ നീ പറയുന്നത്? ഇതുവരെ നടന്ന കാര്യങ്ങളിൽ ഈ പാവം കുട്ടിയുടെ എന്ത് തെറ്റാ ഉള്ളത്? നീരജന്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല. അതേ പ്രകാശേട്ട, അമ്മായി പറയുന്നത് വളരെ ശരിയാ. നമ്മുടെ നീരജന്റെ വിവാഹം നടന്നു കഴിഞ്ഞു. അവനെ അവൻ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്. അങ്ങനെയുള്ളപ്പോ ജൂഹിക്ക് ഈ വീട്ടിൽ എങ്ങനെ ജീവിക്കാൻ സാധിക്കും? ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, സ്റ്റേ കം. നല്ല വേദനയുണ്ട്, എന്തോ തറച്ച പോലെ. സ്റ്റേ കം. അവന് ഇന്നും നമ്മുടെ പ്രസന്റും വളരെ പെർഫെക്റ്റും വളരെ മനോഹരവുമല്ലേ? ഞാൻ ഇന്നലെ കുറിച്ച് ആലോചിക്കാൻ ആഗ്രഹിക്കുന്നില്ല, ഒരിക്കലുമില്ല. ഇപ്പോഴുള്ള ഈ മുറിവുകളില്ലേ, പെട്ടെന്ന് തന്നെ ഭേദമായിക്കൊള്ളു. ട്രസ്റ്റ് മീ, അവന് നമുക്ക് പരസ്പരം ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പലപ്പോഴും നമ്മൾ സംസാരിക്കണമെന്ന് കരുതി മാറ്റിവെച്ച കാര്യങ്ങൾ എന്താ? അതൊക്കെ നമുക്ക് ഇനിയെങ്കിലും പറയണ്ടേ? അല്ലേ മൈ ഡിയർ വൈഫി? ചേച്ചി, ചേച്ചി എന്നെ വീണ്ടും രക്ഷിക്കാനാണ് ചേച്ചി ആലോചിക്കുന്നതല്ലേ? വേണ്ട ചേച്ചി, ഇപ്രാവശ്യം വേണ്ട. ഈ ശിക്ഷയെ ജീവിതകാലം മുഴുവനും ഓർമ്മിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ചേച്ചി ഞാൻ ജയിലിൽ പോയില്ലെങ്കിൽ എങ്ങനെയാ ഒരു പാഠം പഠിക്കുക? ഈ ജീവിതത്തിൽ വീണ്ടും എനിക്ക് അതുൽ വർമ്മയാകണമെന്നില്ല. എങ്ങനെയാ നിന്നെ നഷ്ടമായത്? എവിടെയായിരുന്നു ഈ സ്നേഹം ഇതുവരെ? അറിയില്ല ചേച്ചി. ഒരുപക്ഷെ എന്നെ പോലുള്ള ആളുകൾ തെറ്റ് ചെയ്തില്ലെങ്കിൽ പിന്നെ ഒരിക്കലും പഠിക്കില്ല. എനിക്ക് ഒരു കാര്യത്തിലെ സങ്കടമുള്ളൂ, ഞാനെന്റെ ചേച്ചിയുടെയും നീനാ മമ്മയുടെയും സ്നേഹം തിരിച്ചറിയാൻ ഒരുപാട് വൈകിപ്പോയി ചേച്ചി. സോറി. ഇല്ല മോന, എപ്പോഴും പറയാറില്ലേ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ വൈകി എത്തുന്ന തിരിച്ചറിവിന് ഒരിക്കലും മറവി എന്ന് വിളിക്കാൻ കഴിയില്ല. പോയിക്കോ, ജീവിതം നിനക്ക് മറ്റൊരവസരം തരികയാ, നിന്നെ തന്നെ തിരുത്താൻ വേണ്ടി. പോയിക്കോ. സാർ, ഒരു ഹാപ്പി ന്യൂസ് ഉണ്ട്. ഈ വിജയദശമിക്ക് നമ്മുടെ ജീവിതത്തിലെ എല്ലാ തിന്മകളും ഇല്ലാതാവും എന്ന് തോന്നുന്നു. DGP അറസ്റ്റ് ചെയ്തു കഴിഞ്ഞു. Well done, ACP Neeraj Menon. Sir, I am proud of you and your team. പക്ഷേ ഒരു കാര്യത്തിൽ എനിക്ക് വിഷമമുണ്ട്. നമ്മുടെ ടീമിൽ DGP ഭാനുദാസിനെ പോലെ കുറ്റവാളികളുമായി സൗഹൃദം സൂക്ഷിക്കുന്ന ആളുകളുമുണ്ട്. DGP ഭാനുദാസ് കാരണമാണ് പണ്ഡിറ്റും രാജേശ്വരിയും പോലുള്ള കുറ്റവാളികൾ തടവിലായിട്ട് കൂടി സ്വതന്ത്രരായി നടന്നത്. നിങ്ങളെപ്പോലൊരു ഓഫീസർ ഉള്ളതുകൊണ്ട് നമുക്ക് അവരെ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞു. നിങ്ങൾക്കെതിരെ തന്ന ആ സസ്പെൻഷൻ ഓർഡർ ഇല്ലേ, അത് ഇന്ന് തന്നെ ഞാൻ ക്യാൻസൽ ചെയ്യുന്നതാണ്. ഇനി വളരെ അഭിമാനത്തോടു കൂടി തന്നെ നിങ്ങളുടെ യൂണിഫോം നിങ്ങൾക്ക് ധരിക്കാവുന്ന. നീരജ് ഒരു കാരണവശാലും അവനെ തന്നിൽ നിന്നും അകറ്റി നിർത്തില്ല. ഞാൻ നീരജിന്റെ കണ്ണുകളിൽ അവനോടുള്ള സ്നേഹം കണ്ടതാണ്.
ചിലപ്പോൾ അവനെ അത് കണ്ടു കാണില്ലായിരിക്കും. പക്ഷെ അതുകൊണ്ട് നീരജിനെ അവന്റെ സ്നേഹത്തെയും സംശയിക്കാൻ കഴിയില്ല. ഇനി അവനി അത് സമ്മതിച്ചാലും സമ്മതിച്ചില്ലെങ്കിലും അവളും നീരജിനെ ആഗ്രഹിക്കുന്നുണ്ട്. തെമ്മാടി കൊച്ചു കുട്ടിയാണോ നീ? ഒരു മിനിറ്റ് അടങ്ങിയിരിക്കെ, ഇത് കുടിക്ക. ആന്റി എല്ലാം ഓക്കെ അല്ലേ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അല്ല, ഞാൻ ആലോചിക്കായിരുന്നു ഒരു ദിവസം കൊണ്ട് എന്തൊക്കെയാ നടന്നത്. നടന്നതെല്ലാം തന്നെ നല്ലതിനു വേണ്ടിയാ. പക്ഷെ എന്നിട്ടും എനിക്ക് നീരജിനെ അവനെയും കുറിച്ച് നല്ല ടെൻഷനുണ്ട്. എനിക്കറിയാം ആന്റി എന്താണ് ആന്റിയുടെ ടെൻഷനെന്ന്. പക്ഷെ നിങ്ങൾ രണ്ടുപേരോടും എനിക്ക് ഒരു കാര്യം ഉറപ്പു പറയാൻ കഴിയും. നീരജ് ഒരു കാരണവശാലും അവനെ തന്നിൽ നിന്നും അകറ്റി നിർത്തില്ല. ഞാൻ നീരജിന്റെ കണ്ണുകളിൽ അവനോടുള്ള സ്നേഹം കണ്ടതാണ്. ചിലപ്പോൾ അവനെ അത് കണ്ടു കാണില്ലായിരിക്കും. പക്ഷെ അതുകൊണ്ട് നീരജിനെയും അവന്റെ സ്നേഹത്തെയും സംശയിക്കാൻ കഴിയില്ല. ഇനി അവനി അത് സമ്മതിച്ചാലും സമ്മതിച്ചില്ലെങ്കിലും അവളും നീരജിനെ ആഗ്രഹിക്കുന്നുണ്ട്. ഇത്രയും കാലം അവനിയുടെ കണ്ണുകളിൽ അന്വേഷിച്ചു നടന്ന ആ സ്നേഹത്തെ ഇന്ന് എനിക്ക് കാണാൻ കഴിഞ്ഞു. പക്ഷെ അത് എനിക്കുള്ളതായിരുന്നില്ല, നീരജിനുള്ളതായിരുന്നു. അമ്മ ഇനി ധൈര്യമായി വിശ്വസിച്ചോളൂ, ഇനി ദൈവത്തിന് പോലും അവരെ തമ്മിൽ വേർപിരിക്കാൻ കഴിയില്ല. നിന്റെ മനസ്സ് വളരെ നിഷ്കളങ്കമാണ് അലി, തീർത്തും കൊച്ചുകുട്ടിയെ പോലെ. മനസ്സ് എപ്പോഴും കുട്ടിയാണല്ലോ. ഈ മനസ്സിലെ പയ്യൻ കറപ്റ്റ് ആയിരുന്നു ശ്വേതാന്റെ കാരണം. പക്ഷെ ഇനി അതുണ്ടാകില്ല, ഐ പ്രോമിസ്. ശ്വേതേശിയുടെ ഫോണോ? ഹലോ, ആ പറഞ്ഞോളൂ ശ്വേതേശി. ആ അത് പിന്നെ നീനയോട് ഒരു അത്യാവശ്യ കാര്യം പറയാനുണ്ട്. ഒന്ന് നേരിട്ട് കാണാൻ പറ്റുമോ? ഓക്കെ, കഫേയിൽ വെച്ച് കാണും നാളെ രാവിലെ. ആ ശരി, താങ്ക് യു. ഞങ്ങളൊക്കെ ഉണ്ടല്ലോ. ആ ശരി, നിങ്ങൾ പെട്ടെന്ന് വാ. രക്ഷിക്കണേ ഭഗവാനെ. നീരജ്, നിനക്കും അവനിക്കും ഐഷ മാഡത്തിന്റെ വീട്ടിൽ വരാൻ പറ്റും? നീനാമ ഇത്ര രാത്രി എല്ലാം ഓക്കെ അല്ലേ? ആ എല്ലാം ഓക്കെയാ. നിങ്ങൾ അങ്ങോട്ട് വരൂ, നേരിട്ട് സംസാരിക്കാം. വണ്ടി തിരിച്ചുവിട്. Coming at the dance and you want to dance up. When you hear the reggae music and you put your hands up. And you smoke the ganja and you put your hands up. Everybody them a jump up and a put them hands up. Kill them. ജൂഹിയെ കുറിച്ച് നമ്മൾ ആലോചിച്ചിരുന്നില്ലേ? അത് ശരിയാണോ? പക്ഷെ നമുക്ക് ഏറ്റവും ആദ്യം നീരജിനെയും അവനിയെയും കുറിച്ച് ആലോചിക്കേണ്ടി വരും. ജൂഹിയെ നമ്മൾ അനാഥയായി ഉപേക്ഷിക്കുകയൊന്നുമില്ല, പക്ഷെ കൂടെ താമസിപ്പിക്കുന്നതും പ്രയാസമാണ്. മോനെ, ഇങ്ങനെ ഒരു തീരുമാനം
നമുക്ക് എത്രത്തോളം ബുദ്ധിമുട്ടാകുമോ അതിനേക്കാൾ ബുദ്ധിമുട്ട് നീരജിനാവും ഉണ്ടാവുക. വളരെ ആലോചിച്ചു മാത്രമേ മുമ്പോട്ട് പോകാനാവൂ. മിഴികളിൽ നാണം, മൊഴികളിൽ നാണമിതാകവേ നാണം, അലനടയിലും നാണം, നിലയിലും നാണം, ഇതടിമൊടിയൊരു നാണം. പനി നീർനീലാവിൻ പൂമഴ അനുരാഗലോലയാമിനി, ഇതു ഹൃദയം നിറയും നിമിഷം. മിഴികളിൽ നാണം, മൊഴികളിൽ നാണം, ഇതാകവേ നാണം, അനനടയിലും നാണം, നിലയിലും നാണം, ഇതടിമുടിയൊരു നാണം. Hands up, everybody, hands up. Come in at the dance and you have to dance up. When you hear the reggae music and you put your hands up, and you smoke the ganja and you put your hands up. Everybody, they might jump up and I put them hands up. Get them. ഇത്രയും കാലം ഞാൻ പൊരുതുകയായിരുന്നു എന്നോട് തന്നെ, എന്റെ ഇന്നലകളോട്, ഈ ലോകത്തോട്. ഇപ്പൊ ഞാൻ ആകെ തളർന്നിരിക്കും അമ്മ. അമ്മയുടെ മടിയിൽ തലവെച്ച് ഉറങ്ങാൻ കൊതി തോന്നുക. അമ്മ എന്നോടൊപ്പം ഉണ്ടായിരുന്നെങ്കിൽ. ഐഷ മമ്മി എപ്പോഴും നിന്നോടൊപ്പം ഉണ്ട്. മമ്മിയുടെ അനുഗ്രഹം ജീവിതം മുഴുവൻ നിന്നോടൊപ്പം ഉണ്ടോ? ഇന്ന് നിന്റെ രണ്ടമ്മമാരും ഒരുപാട് സന്തോഷിക്കുന്നു.